സ്വാഗതം. ഞാൻ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അമേരിക്കൻ കർഷകയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഞാൻ ഫീൽഡിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഓൾറെഡി കട്ട് ചെയ്ത് ഉണങ്ങാനിട്ടിരിക്കുന്ന മോയ്സ്ചർ കണ്ടന്റ് കുറയാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന പുല്ലുകളൊക്കെ റെഡി ആയിരിക്കുവാണ്. ഒരു 3-4 ദിവസമായിട്ടോ. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് ഇവർ സൂക്ഷിച്ച് വെക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ ഫീൽഡ് മുഴുവൻ ഡ്രൈവ് ചെയ്യുന്നത്. കാരണം ഫീൽഡിൽ റോഡില്ലല്ലോ. എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി വെച്ചത് കാണാൻ വേണ്ടി നല്ല ഭംഗിയില്ലേ. കണ്ടോ ബെയിലർ, കണ്ടോ ബെയിലർ, ഒരു വഴിയുടെ ബെയിലറിൽ പിന്നെ ഇതിങ്ങനെ ബെയിലിംഗ് ചെയ്യുവാണ് ഈ ഒരു പുല്ലൊക്കെ. അതേ സമയത്ത് നമ്മൾ ഈ ഉരുട്ടി വെച്ച ഈ ഒരു ബോളൊക്കെ കയറ്റിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേറൊരു വണ്ടിയുണ്ട്. ഇത് ഞാൻ ആദ്യം കരുതിയത് എത്ര നല്ല ഹെവി ആയിരിക്കില്ലേ ഇത് എങ്ങനെ കയറ്റും എന്നാണ്. അതിന് മെഷീൻ ഉണ്ട്, അതിന് ആൾക്കാരുടെ സഹായമൊന്നും വേണ്ട, അതിന് മെഷീൻ ഉണ്ട്. അപ്പോൾ ആ മെഷീൻ വെച്ചിട്ടാണ് ആ ഒരു വലിയ ട്രക്കിലോട്ട് കയറ്റിയിട്ട് ഇവിടുന്ന് അവിടത്തേക്ക് കൊണ്ടുപോയി സ്റ്റോക്ക് ചെയ്ത്. ശരിക്കും ഇത് എത്രത്തോളം ഹെവിയാന്ന് ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഇതാണ് ഹേ ബോൾ എന്നോ എന്താ പറയണ്ടേ, ബെയിലിംഗ് ചെയ്ത് വെച്ച ഹേ. ഇത് പക്ഷെ എന്നെ കൊണ്ട് അനക്കാൻ പറ്റുന്നില്ല. ഇതപ്പം ഒറ്റക്ക് ഒരാൾക്ക് എടുത്തിട്ട് എന്തായാലും കയറ്റാൻ പറ്റില്ല. അപ്പൊ ആ ഒരു മെഷീൻ ഇല്ലാത്ത സംഭവം നടക്കില്ല. ഇത് കണ്ടോ, ഇത് എങ്ങനെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കും എന്നുള്ളതുണ്ടല്ലോ. പുല്ല് ഇളകി വരുമല്ലോ, കാരണം നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചത്. ഇപ്പൊ കണ്ടില്ല താഴെ ശരിക്കും ഒറ്റ കട്ട് ചെയ്തില്ല, കട്ട് ചെയ്ത് വെച്ച പുല്ലാണ്. അപ്പൊ ഇതിന്റെ പുറത്തുകൂടി ഒരു പ്ലാസ്റ്റിക്കിന്റെ ഇതാ കണ്ടോ, പ്ലാസ്റ്റിക്കിന്റെ വയറ്, പ്ലാസ്റ്റിക്കിന്റെ കയറും കൂടി ഉണ്ട്. കണ്ടോ, പ്ലാസ്റ്റിക്കിന്റെ കയറ് വെച്ചിട്ടാണ് ഇവര് ചുറ്റി വെച്ചേക്കുന്നേ. പക്ഷെ എത്ര ബിഗാന്ന് കണ്ടോ, ഞാനിവിടെ നിൽക്കാം അപ്പൊ മനസ്സിലാവും അത് എത്ര ബിഗാണ്. കുറച്ച് ദൂരം പോ, അപ്പൊ അതിന്റെ വലിപ്പം മനസ്സിലാവും. കണ്ടോ, എന്നെക്കാളും ഹൈറ്റും ഉണ്ടല്ലേ, എന്നെക്കാളും ഹൈറ്റും ഉണ്ട്. ഭയങ്കര ഹെവിയാണ്. ഒരു വെയിറ്റിനനുസരിച്ചിട്ടാണോ പുല്ല് വെക്കുന്നതെന്നോ അല്ല, ഈ ഒരു വെയിറ്റിനനുസരിച്ചിട്ടാണോ പുല്ല് വെക്കുന്നത്? ഇത് സ്റ്റാൻഡേർഡ് സൈസ് ആയിരിക്കും. ഇതെല്ലാം ഒരേ സൈസ് ആയിരിക്കുമല്ലോ. ഇത് കാണുമ്പോൾ എല്ലാം ഒരേ സൈസാണ്. ലൈക്ക് ഒരു ടൈപ്പ് ബൈലർ ഉണ്ടാക്കുന്ന ഹെയർ റോൾ എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡേർഡ് സൈസ് ആയിരിക്കും. ഡിപ്പെൻസ്, മിക്കവാറും പല വെയിറ്റ് അതിനുള്ളിലെ മോയ്സ്ചർ കണ്ടന്റിനനുസരിച്ച് ഡിഫറെന്റ് ആയിരിക്കും. അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ശരിക്കും നോക്കിയേ, ഇങ്ങനെ ഒരു ഫീൽഡ് നിറയെ. ശരിക്കും എനിക്ക് അറിയില്ല എന്താ, നമ്മൾ ഈ ഹൈവേയിൽ കൂടെ പോകുമ്പോഴുണ്ടല്ലോ ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ലായിരുന്നു എനിക്ക് ഇതുപോലൊരു ഫീൽഡിൽ വന്ന് നിൽക്കാൻ പറ്റുന്നത്. ഹലോ, ഹൗ ആർ യു? How about you? Yeah, good. So excited to see the hay baling. Yep. അങ്ങനെ നമ്മളിപ്പോഴും ബെയിലറിന്റെ അകത്ത് കയറിയിട്ട് ഈ ഒരു വണ്ടിയുടെ പേര്, ഈ ഒരു മെഷീന്റെ പേര് ബെയിലർ എന്നാണ്. മെയിനായിട്ട് ചെയ്യുന്നത് നേരത്തെ കട്ട് ചെയ്ത് ഉണങ്ങാൻ വെച്ചിട്ടുള്ള ആ ഒരു ഹേ ഒക്കെ ഉണ്ടല്ലോ, പുല്ലൊക്കെ ഉണ്ടല്ലോ, അത് റോൾ ചെയ്യുക, ബെയിൽ ചെയ്യുക എന്നാട്ടോ ഇതിൽ പറയാം. ഇതും സാധാരണ ഞാൻ പറയുന്നതൊക്കെ എല്ലാം ഓട്ടോമാറ്റിക് ആണ്, സംഭവങ്ങളൊക്കെ ഓട്ടോമാറ്റിക് ആണ്. ഇവിടെ അതിന്റെ കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഓൾ ദ ഹെയർ ബോൾസ് ആർ സെയിം സൈസ്, റൈറ്റ്? I can set that at 62 inches. Oh, 62 inches. So that's the standard size? You can make them anywhere from 36 inches to 72. Oh, okay. കണ്ടോ, 62 ഇഞ്ചുള്ള ബെയിലാണ് ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് തീരുമാനിക്കാം എത്ര ഇഞ്ചുള്ള ഹെയർ ബോൾസ് ആണ് ഉണ്ടാക്കേണ്ടത്, എത്ര ഇഞ്ചിലാണ് ബെയിൽ ചെയ്യേണ്ടത് എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അന്ന് നമ്മൾ കാണുമ്പോൾ ഈ പുല്ലൊക്കെ ശരിക്കും സ്പ്രെഡ് ചെയ്തിട്ടായിരുന്നല്ലേ ഉണ്ടായിരുന്നുള്ളത്. ഇപ്പൊ അതിന് മുന്നേ ഇവർ വേറൊരു മെഷീൻ വെച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ ഒരു ലൈൻ പോലെ ആക്കി വെച്ചു. So that is called a hay rake. Hair rake. Hay rake. R-A-C-K. Rake. Yeah. Yeah, okay. Hair rake. I can say that. Rake. Rake. Okay. So hair rake എന്ന് പറഞ്ഞൊരു സംഭവം വെച്ചിട്ട് സ്പ്രെഡ് ചെയ്ത പുല്ലൊക്കെ അവരിങ്ങനെ ഒരു റോ പോലെ ആക്കി വെച്ചു. അത് ശരിക്കും ബെയിലർ വരുമ്പോൾ അത് ഈസിയാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ. ഇല്ലെങ്കിൽ ഇതുപോലെ റോൾ ചെയ്ത് ബെയിലിംഗ് ചെയ്യാൻ വേണ്ടി വിഷമാണ്. ശരിക്കും നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ, ഓരോ കാര്യങ്ങളും ചെയ്യണല്ലോ. കണ്ടോ, ഇത്രയും ഏക്കർ സ്ഥലത്ത് ആകെ കൂടി 2 പേരാണ് വർക്ക് ചെയ്യുന്നത്. So what this will do, when it'll beep at me at 54, it'll say you better get your bale straight because you got 8 more inches to go. Okay. It beeps at me, it says, okay, you're getting close to getting your bale. Okay. And then as that comes up here, we get close to the 62. Yeah. We get the horn, says your bale's full. And it's going to stop the tractor. So we need to stop the tractor? No, stop it. Now this is wrapping net around the bale that's in there. Yeah. Okay. And pretty soon
it'll go beep, beep, beep. Okay. Yeah. Now it's kicking it out of the back. Oh, okay. Now it's closing the door again. Uh-huh. When it closes, then you know there. Then all I have to do is do that. No clutch, no brake. So this is telling my moisture meter. It's telling me what the moisture is in that hay as it's going in the baler. Oh, okay. The moisture content. Yep. ഈ ബെയിലർ ഈ പുല്ലിന്റെ മുകളിലൂടെ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ അത് ഇങ്ങനെ തിന്നുന്നത് പോലെ കേട്ടോ നമുക്ക് കാണുമ്പോൾ തോന്നണേ. അപ്പൊ 62 ഇഞ്ചാണല്ലോ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. അപ്പൊ അത് ആവാറാവുന്ന സമയത്ത് ഇതിനകത്തൊരു ബീപ് ബീപ് സൗണ്ട് വരും. 62 ഇഞ്ച് ആവാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് 62 ഇഞ്ച് ആകുമ്പോൾ ഒരു വലിയ ബീപ് സൗണ്ട് വന്നിട്ട് വണ്ടി അങ്ങ് സ്റ്റോപ്പ് ആവും. അതിനുശേഷം ആ നെറ്റിന്റെ ആ ഒരു റാപ്പ് ചെയ്തിട്ട് ഈ ഒരു ബെയിൽ പുറത്തോട്ട് തള്ളിയിടുവാണ് ശരിക്കും ചെയ്യുന്നത്. ആ ഒരു മെഷീനകത്ത് ശരിക്കും ഉരുണ്ടിങ്ങ് വരും കേട്ടോ. നമ്മൾ ഇച്ചിരി മാറി നിന്നില്ലെങ്കിൽ നമ്മൾ അതിന്റെ അടിയിൽ പെട്ടു. അത്രയും ഹെവിയാണ്, അത്രയും സ്പീഡിലാണ് അത് വരികയും ചെയ്യുന്നത്. പക്ഷെ ഇത് കണ്ടോണ്ടിരിക്കാൻ വേണ്ടി ഭയങ്കര രസമുണ്ട്. ഇങ്ങനെ പോകണു, പിന്നെ കുറെ ബെയിൽ പുറത്തോട്ട് വരുന്നു, പിന്നെയും വണ്ടി പോകുന്നു, ബെയിൽ പുറത്തോട്ട് വരുന്നു. സംഭവം നല്ല രസമായിട്ടുണ്ട് എന്തായാലും. And right now, so for these type of bales, these aren't real high in protein. This is just switchgrass. It's, we're going to be an average $65 to $85 a bale. Oh, okay. Versus a really good bale with alfalfa and good grass in it, that's going to be about $135. ഈ ഒരു ബെയിലറിന്റെ അകംഭാഗം അകത്തെ എങ്ങനെയാണെന്ന് അറിയണ്ടേ? Like here is, this is where the net's at. That's where the net rolls onto Net rolls. Oh, okay. So that comes with. When it takes time to that net just slides right down these belts and it starts wrapping around the bale. There's nothing. See, we don't have a bale in there right now. Okay. എങ്ങനെയാണ് ഈ ഒരു ബെയിലർ വെച്ചിട്ട് ഈ ഒരു പുല്ല് ബെയിൽ ചെയ്യുന്നതെന്ന് കാണണമെങ്കിൽ ഈ ഒരു അതിന്റെ പുറം ഭാഗം മുഴുവനായിട്ട് ഓപ്പൺ ചെയ്യണം. കണ്ടോ ഇതുപോലെ ഓപ്പൺ ചെയ്യണം. പൊടി വരുന്നുണ്ടോ പുല്ലിന്റെ? As the hay comes in here like this, and Okay. it comes in and it starts going around in a circle like that. Okay. So pressure between this belt and this one pushes that way, and then you make the round bale. Gets formed inside here. Then after that, that thing rolled, right? Yep. Then the net comes down after you got a full bale, wraps it around Wraps it, around it. and then you kick it up. Okay. Okay. Yeah. Thank you. ജെറിയുടെ കൂടെ ട്രാക്ടറിൽ കയറിയിരിക്കുവാണ്. അപ്പം ഇപ്പൊ ബെയിൽ ചെയ്ത് വെച്ച ഹേ ഒക്കെ നമ്മൾ കളക്ട് ചെയ്യുവാണ് ഈ ഒരു ട്രാക്ടറിൽ. കാരണം ഫീൽഡിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുപോകണല്ലോ. അപ്പം അത് എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്ന് കാണിച്ചു തരാവേ. So yeah, we can see the haze here in the TV. Oh yeah, see? Oh, that's really nice. If rain comes. Okay, you see the net wrap on them? Yeah. That protects them. Oh, that protects. Even though it looks like it doesn't, the rain will fall on the little strings and go down. ഇതിന്റെ പുറത്ത് കവർ ചെയ്തിരിക്കുന്ന പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, അത് മഴ വന്നു കഴിഞ്ഞാലും പ്രൊട്ടക്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അധികം വെള്ളമൊന്നും അകത്തോട്ട് പോകാതെ. ഞാൻ അതായിരുന്നു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ വെച്ചിരിക്കുന്ന പുല്ലൊക്കെ ശരിക്കും നനഞ്ഞു പോകത്തില്ലേ, അപ്പൊ അത് ചീത്തയായി പോകല്ലേ പെട്ടെന്ന്. പക്ഷെ അത് നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യും അത്രേ. So what is that called? That's an accumulator. Accumulator. It accumulates the hay. You watch. Okay. Oh. ഇങ്ങനെ ഈ പുല്ലൊക്കെ ഇവിടെ അൺലോഡ് ചെയ്യുവാണ്. കണ്ടോ? കൊള്ളാല്ലേ? നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. പുല്ല് ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ? This is heavy, right? 1,700 pounds. 1,700 pounds. Yeah.
ഒരു കൈ കൊണ്ട് ഇങ്ങനെ ആ ഹെയർ ബോൾസ് ഒക്കെ എടുത്തെടുത്ത് ആ വണ്ടിക്കകത്തോട്ട് ഇടുന്നത് പോലെ ആട്ടോ നമുക്ക് കാണുമ്പോൾ തോന്നുന്നേ. പക്ഷെ അത് എത്രമാത്രം ഹെവി ആണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. കണ്ടോ, ഒരു ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സെയിം കാര്യം. പക്ഷെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു മടുപ്പൊന്നും വരുന്നില്ല, കാരണം നമ്മളധികം കാണാത്ത ഒരു കാഴ്ചയാണല്ലോ. ഇത് 8 ഹെയർ ബോൾ വരെയാണ് ഇതിനകത്ത് പിടിക്കുന്നത്. അപ്പോൾ 2 എണ്ണം കയറ്റി കഴിഞ്ഞിട്ട് അത് പിറകിലോട്ട് അങ്ങ് പുഷ് ചെയ്ത് പിന്നെ ആദ്യം അത് മുന്നോട്ട് വന്ന് ബാക്കി അങ്ങനെ നിറച്ച് അങ്ങനെ 8 എണ്ണം വരെയാണ് ഒരു സമയത്ത് നിറക്കാൻ പറ്റുന്നത്. അത് ആ ഒരു ഫീൽഡിന് പുറത്തോട്ട് കൊണ്ടുപോയിട്ട് അവിടെ അൺലോഡ് ചെയ്യും. ഇങ്ങനെയാണ് ഈ ഒരു സംഭവം തന്നെ അവർ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു 180 ഏക്കറിലുള്ള പുല്ല് വെട്ടി അത് ഉണക്കി, അത് ഒരു കംപ്ലീറ്റ് ഉണക്കിയതല്ല, അതിൻ്റെ മോയ്സ്ചർ കണ്ടിട്ട് കുറച്ച് അത് എങ്ങനെയാണ് റോൾ ചെയ്ത് വെക്കുന്നത് എന്നുള്ള സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഇത്രയും ഏരിയയൊക്കെ നാട്ടിൽ എനിക്ക് അറിയില്ല കേട്ടോ ഉണ്ടോന്ന്. നമ്മുടെ ഏരിയയിലൊന്നും ഇങ്ങനെ ഒരു 100-150 ഏക്കറിലൊന്നും കൃഷി ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ നാട്ടിൽ പ്രാക്ടിക്കലി പോസിബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, ഇവിടുത്തെ കൃഷി ഇങ്ങനെയാണ്. ഇവിടെയും കൃഷിയുണ്ട്, ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയുടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.